iPhone 7 ഇതിപ്പോൾ ഞാൻ 2017 ഏപ്രിൽ മുതൽ ഉപയോഗിക്കുന്ന ഫോണാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇതിൻ്റെ ബോക്സ് നോക്കിയോ. അതിലൊന്നുമില്ല സാധനം. ഇതാണ് എൻ്റെ ഇയർഫോണ്. അത് കുറച്ച് പ്രശ്നമാണ്. ഇതെൻ്റെ മകൻ ഇതിനെ കടിച്ച് പൊട്ടിച്ചു. ഞാൻ പ്ലാസ്റ്റർ ആക്കി. ഇതാണ് എനിക്ക് ഇതിൻ്റെ ഒന്നിച്ച് കിട്ടിയ ചാർജിങ് കേബിൾ. നോക്കിക്കോ, ഇതാണ് ഐഫോണിൻ്റെ പ്രശ്നം. ഞാൻ വേറെ പുതിയതൊന്ന് വാങ്ങിച്ചു. ഞാൻ ആമസോൺ ബേസിക്സിൻ്റെ ഒരു ഇത് വാങ്ങിച്ചതിന് ശേഷം. ഓക്കെ, സോ അതാണ് എൻ്റെ ഐഫോൺ 7. പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ സൈസ് ചെറുതാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് കാലമായിട്ട് ഒരു ജാനുവരി മുതൽ ഇതിൻ്റെ ബാക്ക് ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. വേറെ ഒരു പ്രശ്നമില്ല, സൂപ്പർ ഫോണാണ്. എനിക്ക് വേറൊരു ആൻഡ്രോയിഡ് ഫോണുണ്ട്. അതാണ് അതിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇഷ്ടപ്പെടില്ല. കാരണം ഇതിൽ സ്വിച്ചിങ് എല്ലാം, ഇപ്പോൾ ഐഫോണിലെന്ന് വെച്ചാൽ സ്വിച്ചിങ് എല്ലാം ഭയങ്കര ഫാസ്റ്റാണ്. ഇപ്പോൾ നമുക്ക് ഒരു ആപ്പിൽ നിന്ന് വേറൊരു ആപ്പിലേക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ ഭയങ്കര സ്മൂത്താണ് അത്. ഓക്കെ, സോ 3 വർഷത്തിന് ശേഷം ഞാനൊരു എൻ്റെ ഡ്രീമായ ഐഫോൺ 12 മാക്സ് പ്രോ വാങ്ങിച്ചു. ഇതാണ് ആ ഫോണ്. ഇത് iPhone 12 Pro Max, sorry, not Pro, Max Pro Max, Pacific Blue 256 GB. ഇതാണ് ഇതിൻ്റെ കോൺഫിഗറേഷൻ. പിന്നെ ഇതിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അറൗണ്ട് 6th ഇത് ഇന്ത്യയിൽ പ്രീ ഓർഡറിന് വന്നത്. 6th വന്നു. ഇന്നലെ, അതായത് 13 നവംബർ ഇത് ബാംഗ്ലൂർ ഇത് റിലീസായി. 14 മംഗലാപുരം ഇത് മാംഗ്ലൂർ ഇവിടെ എനിക്ക് ഡെലിവറി ആയി. ഫ്ലിപ്കാർട്ട് സൂപ്പർ ഡെലിവറി ആയിരുന്നു. എൻ്റെ ഓഫീസിലേക്കാണ് ഡെലിവറി ചെയ്തത്. പക്ഷേ ഞാൻ അവിടെ പോയി കളക്ട് ചെയ്തു. ഇന്ന് ഓഫാണ് നമുക്ക്. ഓക്കെ, പിന്നെ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇതിനൊരു വേറൊരു ആക്സസറീസ് ഇല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന മാതിരി ഇതിന് ആകെയുള്ളൊരു ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചാർജിങ് കേബിൾ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ കുറേ സാധനം വാങ്ങിച്ചു. ഇത് എയർപോഡ് വാങ്ങിച്ചു. എയർപോഡ് എനിക്ക് വാങ്ങിക്കണം കുറച്ച് കാലം വിചാരിക്കുന്നുണ്ട്. ഇത് USB-C 20 watts പവർ അഡാപ്റ്റർ. പിന്നെ ഞാനൊരു വയർലെസ് ചാർജർ വാങ്ങിച്ചു. ഇത് ബെൽക്കിൻ്റെയാണ്. ഇത് ആപ്പിൾ സർട്ടിഫൈഡ് ചെയ്ത ബ്രാൻഡാണിത്. 5 watts ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഇതിന് സപ്പോർട്ടുണ്ട്. ഇതിന് കുറച്ച് ഇപ്പോൾ ഞാനിതിൻ്റെ കമ്പാറ്റബിലിറ്റി ഞാനിത് ചെക്ക് ചെയ്തു. നല്ല എൻ്റെ ബോസിൻ്റെ iPhone Xൽ ചെക്ക് ചെയ്തു. ആൻഡ് OnePlus 8 Pro Max, OnePlus 8 Pro T or something, അത് എൻ്റെ ഒരു കലീഗിൻ്റെ കിരൺ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫോണിൽ ചെക്ക് ചെയ്തു. എല്ലാം സൂപ്പറാണ്. 5 watts ആണ്, സൂപ്പർ ഫാസ്റ്റ് ചാർജറല്ല. ഇതിൻ്റെ 10 watts വേറൊരു വേരിയേഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കേസാണ്. ഇതിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ്. ഓക്കെ, എല്ലാം ഇന്ന് വന്നതാണ്. ഇന്നല്ല, ഇത് മുമ്പേ വന്നതാണ്. ഈ സംഭവം ആമസോൺ ഇന്ന് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി പോസ് ചെയ്തോ.